ഓക്കെ, അപ്പൊ ഇനി നമ്മൾ കാണാൻ പോകുന്നത് റിവേഴ്സിബിൾ സെൽസിനെയും ഇറിവേഴ്സിബിൾ സെൽസിനെയാണ്. ഓക്കെ, അതായത് എന്താണ് റിവേഴ്സിബിൾ സെൽ എന്ന് പറഞ്ഞാൽ, എ സെൽ സാറ്റിസ്ഫൈയിങ് ദ തെർമോഡൈനാമിക് റിക്വയർമെന്റ്സ് ഫോർ റിവേഴ്സിബിലിറ്റി. റിവേഴ്സിബിലിറ്റിക്ക് ഉള്ള തെർമോഡൈനാമിക് റിക്വയർമെന്റ്സ് സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു സെല്ലിനെയാണ് നമ്മൾ റിവേഴ്സിബിൾ സെൽ എന്ന് പറയുന്നത്. ഇപ്പൊ തെർമോഡൈനാമിക് റിക്വയർമെന്റ്സ് ഫോർ റിവേഴ്സിബിലിറ്റി ഒക്കെ നമ്മൾ ഫസ്റ്റ് തെർമോഡൈനാമിക്സ് എന്ന് പറഞ്ഞ മൊഡ്യൂളിൽ നമ്മൾ ഓൾറെഡി കണ്ടുള്ളതാണ് അല്ലെ. അതായത് തെർമോഡൈനാമിക് റിവേഴ്സിബിലിറ്റി ഓഫ് എ പ്രോസസ് ആവണമെങ്കിൽ അതിന്റെ ക്രൈറ്റീരിയ എന്തായിരിക്കും? ദ ഡ്രൈവിംഗ് ഫോഴ്സ് ഷുഡ് ബി ഇൻഫിനിറ്റിസിമലി ഗ്രേറ്റർ ദാൻ ദ ഒപ്പോസിംഗ് ഫോഴ്സ് അല്ലെ. അതായത് ഡ്രൈവിംഗ് ഫോഴ്സ് ഇൻഫിനിറ്റ് കുറച്ച് കൂടുതലായിരിക്കണം എന്തിനേക്കാളും? ഒപ്പോസിംഗ് ഫോഴ്സിനേക്കാളും. പക്ഷെ അധികം കൂടുതലല്ല അല്ലെ. സോ ഇറ്റ് ഷുഡ് ബി പോസിബിൾ ടു റിവേഴ്സ് ഇറ്റ്. സോ ഇറ്റ് ഈസ് പോസിബിൾ ടു റിവേഴ്സ് ദ പ്രോസസ് ബൈ അപ്ലൈയിങ് എ ഫോഴ്സ് ഇൻഫിനിറ്റിസിമലി ഗ്രേറ്റർ ദാൻ ദ ഡ്രൈവിംഗ് ഫോഴ്സ് ഓർ ദ ആക്ടിംഗ് ഫോഴ്സ് അല്ലെ. അതാണ് നമ്മുടെ തെർമോഡൈനാമിക് റിവേഴ്സിബിലിറ്റിക്കുള്ള കണ്ടീഷൻ എന്ന് പറയുന്നത്. അതായത് ഡ്രൈവിംഗ് ഫോഴ്സ് ഇൻഫിനിറ്റിസിമലി ഗ്രേറ്റർ ഉള്ളൂ ഒപ്പോസിംഗ് ഫോഴ്സിനേക്കാളും. അപ്പം അതുകൊണ്ട് കുറച്ച് കൂടുതൽ ഒപ്പോസിംഗ് ഫോഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രോസസ്സ് എന്തായിരിക്കും? റിവേഴ്സ് ഡയറക്ഷനിലേക്ക് ആയിരിക്കും നടക്കുക. അതായത് ഡ്രൈവിംഗ് ഫോഴ്സിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ആയിരിക്കും നടക്കുക. അതായത് ബാക്ക്വേർഡ് ഡയറക്ഷനിലേക്ക് ആയിരിക്കും നടക്കുക അല്ലേ. അപ്പൊ അതാണ് റിവേഴ്സിബിൾ സെൽ എന്ന് പറയുന്നത്. അപ്പൊ ക്രൈറ്റീരിയാസ് എന്താണ്? ഫസ്റ്റ് ക്രൈറ്റീരിയ, ദ ഡ്രൈവിംഗ് ഫോഴ്സ് ഷുഡ് ബി ഓൺലി ഇൻഫിനിറ്റിസിമലി ഗ്രേറ്റർ ദാൻ ദ ഒപ്പോസിംഗ് ഫോഴ്സ് ആൻഡ് ഇറ്റ് ഷുഡ് ബി പോസിബിൾ ടു റിവേഴ്സ് ഇറ്റ് ബൈ അപ്ലൈയിങ് എ ഫോഴ്സ് ഇൻഫിനിറ്റിസിമലി ഗ്രേറ്റർ ദാൻ ദ വൺ ആക്ടിംഗ് ദാറ്റ് ഈസ് ദ ഡ്രൈവിംഗ് ഫോഴ്സ്. അപ്പോൾ ഒപ്പോസിംഗ് ഫോഴ്സ്, ഡ്രൈവിംഗ് ഫോഴ്സ് ഒപ്പോസിംഗ് ഫോഴ്സിനേക്കാളും ഇൻഫിനിറ്റിസിമലേ കൂടുതലുള്ളൂ. അതുകൊണ്ട് ഈ ഒപ്പോസിംഗ് ഫോഴ്സ് കുറച്ച് കൂട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? റിയാക്ഷൻ റിവേഴ്സിബിൾ ആയിട്ട് ബാക്ക്വേർഡ് റിയാക്ഷൻ ആയിട്ട് നടക്കുന്നു. ഓക്കെ, അപ്പം അങ്ങനെ നമുക്ക് റിയാക്ഷനെ എളുപ്പത്തിൽ റിവേഴ്സ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഇനി അത്തരത്തിലുള്ള ഒരു സെല്ലിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? റിവേഴ്സിബിൾ സെല്ലെന്ന് പറയുന്നത്. ഇത് ഈ ക്രൈറ്റീരിയാസൊക്കെ സാറ്റിസ്ഫൈ ചെയ്യുകയാണെങ്കിൽ, അതായത് എന്തൊക്കെയാണ് ക്രൈറ്റീരിയാസ്? ഇഫ് ഇറ്റ് ഈസ് കണക്റ്റഡ് ടു ആൻ എക്സ്റ്റേണൽ സോഴ്സ് ഓഫ് EMF മെയ്ഡ് എക്സാക്ട്ലി ഈക്വൽ ടു ഇറ്റ്സ് ഓൺ, നോ കറന്റ് ഷുഡ് ഫ്ലോ ഫ്രം ഇറ്റ് ആൻഡ് നോ റിയാക്ഷൻ ഷുഡ് ടേക്സ് പ്ലേസ് വിത്തിൻ ഇറ്റ്. അതായത് അതൊരു എക്സ്റ്റേണൽ സോഴ്സ് ഓഫ് EMFനോട് കണക്ട് ചെയ്യുകയാണെങ്കിൽ, അത് അതിൻ്റെ പോലത്തെ തന്നെയുള്ള ഒരു എക്സ്റ്റേണൽ സോഴ്സിനോട് കണക്ട് ചെയ്യുകയാണെങ്കിൽ കറന്റ് ഒന്നും അതിൽ നിന്ന് ഫ്ലോ ചെയ്യാൻ പാടില്ല. അതുപോലെ അതിൽ പ്രത്യേകിച്ച് റിയാക്ഷൻസ് ഒന്നും നടക്കാനായിട്ടും സാധിക്കില്ല, പാടില്ല. ഇനി ഇപ്പോൾ എക്സ്റ്റേണൽ EMF എന്ന് പറയുന്നത് ഇൻഫിനിറ്റിസിമലി സ്മോളർ ആണെന്ന് വിചാരിക്കുക ഈ സെല്ലിനേക്കാളും. അപ്പോൾ എന്ത് സംഭവിക്കും? എ സ്മോൾ എമൗണ്ട് ഓഫ് കറന്റ് ഷുഡ് ഫ്ലോ ഫ്രം ദ സെൽ. അപ്പോൾ ഈ സെല്ലിൽ നിന്ന് കുറച്ച് എമൗണ്ട് ഓഫ് കറന്റ് പുറത്തേക്ക് ഫ്ലോ ചെയ്യണം. ഇനി എക്സ്റ്റേണൽ EMF മെയ്ഡ് ഇൻഫിനിറ്റിസിമലി ഗ്രേറ്റർ ദാൻ ഇറ്റ്സ് ഓൺ. ഈ സെല്ലിനേക്കാളും കുറച്ചും കൂടിയും കൂടുതലാണ് എക്സ്റ്റേണൽ EMF എന്ന് വെച്ചാൽ, എ സ്മോൾ കറന്റ് ഷുഡ് ഫ്ലോ ത്രൂ ഇറ്റ് ഇൻ ദ ഓപ്പോസിറ്റ് ഡയറക്ഷൻ. അപ്പോൾ കുറച്ച് കറന്റ് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ഫ്ലോ ചെയ്യണം. അതുപോലെ ആൻഡ് ദ സെൽ റിയാക്ഷൻ ഷുഡ് ബി എക്സാക്ട്ലി റിവേഴ്സ്ഡ്. അപ്പം ഇതൊക്കെ ആയിരിക്കും ക്രൈറ്റീരിയാസ് ഫോർ എ സെൽ ടു ബി റിവേഴ്സിബിൾ. അപ്പം മൂന്ന് പോയിന്റ്സ് ആണുള്ളത്. ഫസ്റ്റ് പോയിന്റ്, ഇഫ് ഇറ്റ് ഈസ് കണക്റ്റഡ് ടു ആൻ എക്സ്റ്റേണൽ സോഴ്സ് ഓഫ് EMF മെയ്ഡ് എക്സാക്ട്ലി ടു ഇറ്റ്സ് ഓൺ, നോ കറന്റ് ഷുഡ് ഫ്ലോ ഫ്രം ഇറ്റ് ആൻഡ് നോ റിയാക്ഷൻ ടേക്സ് പ്ലേസ്. Then, if the external EMF is made infinitesimally smaller than its own, a small amount of current should flow from the cell. Okay, and third point is, if the external EMF is made infinitesimally greater than its own, then a small current should flow through it in the opposite direction and the cell reaction is reversed. Okay, ini, ee criterias onnum സാറ്റിസ്ഫൈ ചെയ്യാത്ത, ഈ എബവ് റിക്വയർമെന്റ്സ് ഒന്നും സാറ്റിസ്ഫൈ ചെയ്യാത്ത സെൽസിനെയാണ് നമ്മൾ ഇറിവേഴ്സിബിൾ സെൽ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു അതാണ് ഇറിവേഴ്സിബിൾ സെൽ. ഇനി ഒരു റിവേഴ്സിബിൾ സെല്ലിന് ടിപ്പിക്കൽ എക്സാമ്പിളാണ് നമ്മൾ മുൻപ് കണ്ട ഡാനിയൽ സെൽ ഇല്ലേ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടിരുന്നു ഡാനിയൽ സെല്ല്. അപ്പോൾ ആ ഡാനിയൽ സെല്ലെന്ന് പറയുന്നത് ഒരു റിവേഴ്സിബിൾ സെല്ലിനുള്ള എക്സാമ്പിളാണ്. ഡാനിയൽ സെല്ലിനെയാണ് നമ്മളിവിടെ റെപ്രസെൻറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി എന്താണ് റിവേഴ്സിബിൾ ഇലക്ട്രോഡ്സ് എന്ന് ചോദിച്ചു വെച്ച, അതായത് രണ്ട് ഇലക്ട്രോഡ്സ് കോൺസ്റ്റിറ്റ്യൂട്ട്, അതൊരു റിവേഴ്സിബിൾ സെല്ലിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാണ് എന്ന് വെക്കുക. അങ്ങനെ അത് ഡെംസെൽസ് റിവേഴ്സിബിൾ ആണെങ്കിൽ അത്തരത്തിലുള്ള ഇലക്ട്രോഡ്സിനെയാണ് എന്ത് പറയുന്നത്? റിവേഴ്സിബിൾ ഇലക്ട്രോഡ്സ് എന്ന് പറയുന്നത്. ദാറ്റ് ഈസ് ടു ഇലക്ട്രോഡ്സ് കോൺസ്റ്റിറ്റ്യൂട്ടിംഗ് എ റിവേഴ്സിബിൾ സെൽ മസ്റ്റ് ദംസെൽസ് ബി റിവേഴ്സിബിൾ ആൻഡ് ദേ ആർ കോൾഡ് ദ റിവേഴ്സിബിൾ ഇലക്ട്രോഡ്സ്. അപ്പൊ റിവേഴ്സിബിൾ ഇലക്ട്രോഡ്സ് തന്നെ ത്രീ ടൈപ്സിലുണ്ട്. ഫസ്റ്റ് ടൈപ്പ് എന്ന് പറയുന്നത് ഇലക്ട്രോഡ്സ് റിവേഴ്സിബിൾ വിത്ത് റെസ്പെക്ട് ടു കാറ്റയോൺസ്. ദെൻ സെക്കൻഡ് ടൈപ്പ് ഇലക്ട്രോഡ്സ് റിവേഴ്സിബിൾ വിത്ത് റെസ്പെക്ട് ടു ആനയോൺസ്. ആൻഡ് തേർഡ് ടൈപ്പ് ഈസ് ഓക്സിഡേഷൻ റിഡക്ഷൻ ഇലക്ട്രോഡ്സ് ഓർ റിഡോക്സ് ഇലക്ട്രോഡ്സ്.
അപ്പോൾ ഫസ്റ്റ് വൺ നമുക്ക് നോക്കാം, ഇലക്ട്രോഡ്സ് റിവേഴ്സിബിൾ വിത്ത് റെസ്പെക്ട് ടു കാറ്റയോൺസ്. അപ്പോൾ ഇതിലെന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഒരു മെറ്റല് അത് ഡിപ്പ് ചെയ്തിരിക്കുകയാണ് ഒരു സൊല്യൂഷനിൽ, ആ സൊല്യൂഷനിലും അതിൻ്റെ തന്നെ അയോൺസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇറ്റ് വിൽ ബി റിവേഴ്സിബിൾ വിത്ത് റെസ്പെക്ട് ടു ദ മെറ്റൽ അയോൺസ്. അപ്പോൾ മെറ്റൽ അയോൺസിന് റെസ്പെക്ട് ആയിട്ട് അത് റിവേഴ്സിബിൾ ആയിരിക്കും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ സിങ്ക്, സിങ്കിൻ്റെ സൊല്യൂഷനിൽ ഡിപ്പ് ചെയ്തിരിക്കുക, കോപ്പർ, കോപ്പർ സൾഫേറ്റ് സൊല്യൂഷനിൽ. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഏതിനും നമുക്ക് എന്ത് പറയാം, ഇത്തരത്തിലുള്ള റിവേഴ്സിബിൾ ഇലക്ട്രോഡ്സ് റിവേഴ്സിബിൾ വിത്ത് റെസ്പെക്ട് ടു കാറ്റയോൺസ് എന്ന് പറയാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഇലക്ട്രോഡ്സിന് തന്നെയാണ് നമ്മൾ മെറ്റൽ മെറ്റൽ അയോൺ ഇലക്ട്രോഡ്സ് എന്നും പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻറ്റ് ക്രൈറ്റീരിയ എന്താണ്, ദ മെറ്റൽ ഡിപ്പിംഗ് ഇൻ ടു എ സൊല്യൂഷൻ കണ്ടെയ്നിങ് ഇറ്റ്സ് ഓൺ അയോൺസ് ആൻഡ് ഈസ് റിവേഴ്സിബിൾ വിത്ത് റെസ്പെക്ട് ടു ദ മെറ്റൽ അയോൺസ്. സോ മെറ്റല് അതിൻ്റെ തന്നെ മെറ്റൽ അയോൺസിൽ, അയോൺസിൻ്റെ സൊല്യൂഷനിലായിരിക്കും ഡിപ്പ് ചെയ്തിരിക്കുക. ഓക്കെ, അപ്പോൾ ജനറലായിട്ട് ഇത്തരത്തിലുള്ള റിയാക്ഷൻസിനെ റെപ്രസെൻ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. നോക്കൂ, ഒരു മെറ്റൽ, ഒരു മെറ്റൽ അത് സോളിഡ് മെറ്റലാണ്, അത് അതിൻ്റെ തന്നെ അയോൺസിൻ്റെ ഒരു സൊല്യൂഷനിലാണ് ഡിപ്പ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്ത് സംഭവിക്കുന്നു, എം എൻ പ്ലസ് പ്ലസ് എൻ ടൈംസ് ഇലക്ട്രോൺ ഗിവ്സ് എം. ഓക്കെ, ഇനി ഒരു ഹൈഡ്രോജൻ ഇലക്ട്രോഡ് കൺസിഡർ ചെയ്യാം. അപ്പോൾ ഹൈഡ്രോജൻ ഇലക്ട്രോഡിൽ എന്താണ്, ഹൈഡ്രോജൻ ഗ്യാസ് ബബിളി ചെയ്യാണ് ചെയ്യുക. എന്തിലേക്ക്, ഒരു സൊല്യൂഷൻ ഓഫ് ആസിഡ് ലൈക്ക് എച്ച് സി എൽ ഒരു സ്പെസിഫിക് കോൺസെൻട്രേഷൻ എടുത്തിട്ട് അതിലേക്ക് ഹൈഡ്രോജൻ ഗ്യാസിനെ നമ്മൾ ബബിളി ചെയ്യാണ് ചെയ്യുക ഹൈഡ്രോജൻ ഇലക്ട്രോഡിലെ. പിന്നെ അതിലെ ഇലക്ട്രിക്കൽ കോൺടാക്റ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ പ്ലാറ്റിനം എങ്ങാനും യൂസ് ചെയ്യും. ബിക്കോസ് ഹൈഡ്രജൻ്റെ ഗ്യാസ് ആയതുകൊണ്ട് നമുക്ക് ഇലക്ട്രിക്കൽ കോൺടാക്റ്റ് കിട്ടാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അവിടുത്തെ ഇലക്ട്രോഡായിട്ട് നമ്മൾ പ്ലാറ്റിനത്തിനെയും യൂസ് ചെയ്യും. അപ്പോൾ ഗ്യാസ് ഇലക്ട്രോഡിനൊരു എക്സാമ്പിളാണ് ഹൈഡ്രജൻ ഇലക്ട്രോഡ് അല്ലേ. ഹൈഡ്രജൻ ഇലക്ട്രോഡിൽ എന്താ സംഭവിക്കുന്നത്, ഹൈഡ്രജൻ ഗ്യാസ് ഇസ് ബബ്ലിംഗ് ഇൻ ടു എ സൊല്യൂഷൻ ഓഫ് ആൻ ആസിഡ് ലൈക്ക് എച്ച് സി എൽ അറ്റ് എ സ്പെസിഫിക് കോൺസെൻട്രേഷൻ. ഓക്കെ, അപ്പോൾ ഇതൊരു ഗ്യാസ് ഇലക്ട്രോഡിന് എക്സാമ്പിളാണ്. മാത്രമല്ല ഈ ഹൈഡ്രജൻ ഇലക്ട്രോഡ് എന്ന് പറയുന്നത് ഇറ്റ് ബിലോങ്സ് ടു ദ കാറ്റഗറി ഓഫ് കാറ്റയോൺ റിവേഴ്സിബിൾ ഇലക്ട്രോഡ്സ്. നമ്മളിപ്പോൾ ഈ ഇലക്ട്രോഡ്സ് റിവേഴ്സിബിൾ വിത്ത് റെസ്പെക്ട് ടു കാറ്റയോൺസ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്നതാണ് ഏത്, ഹൈഡ്രജൻ ഇലക്ട്രോഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ പ്ലാറ്റിനം, അപ്പോൾ ഇക്വേഷൻ ഇതുപോലെ കാണാം, ഈ റെപ്രസെൻറ്റേഷനിൽ കാണാം, ഇവിടെ പ്ലാറ്റിനാണ് ഇലക്ട്രിക്കൽ കോൺടാക്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ എന്ത് റിയാക്ഷൻ നടക്കുന്നു, എച്ച് പ്ലസ് പ്ലസ് ഇലക്ട്രോൺ ഗിവ്സ് ഹാഫ് എച്ച് ടു അല്ലേ. അപ്പോൾ ഇവിടെ ഇലക്ട്രോഡ് റിവേഴ്സിബിൾ ആണ്. നോക്കൂ, ഇലക്ട്രോഡ് ഈസ് റിവേഴ്സിബിൾ വിത്ത് റെസ്പെക്ട് ടു എച്ച് പ്ലസ് അയോൺസ്. നോക്കൂ, ദിസ് ഇലക്ട്രോഡ് ഈസ് റിവേഴ്സിബിൾ വിത്ത് റെസ്പെക്ട് ടു എച്ച് പ്ലസ് അയോൺസ്. ഇനി ഏത് ഗ്യാസ് ഇലക്ട്രോഡിലാണെങ്കിലും ഗ്യാസ് എന്താണ്, നോൺ കണ്ടക്ടറാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് പ്ലാറ്റിനമോ അല്ലെങ്കിൽ അതുപോലെയുള്ള അറ്റാക്ക് ചെയ്യാൻ പറ്റാത്ത ഏതെങ്കിലും അൺഅറ്റാക്കബിൾ ആയിട്ടുള്ള ഏതെങ്കിലും മെറ്റൽസ് ഒക്കെയാണ് ഇലക്ട്രിക്കൽ കോൺടാക്റ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ ഇലക്ട്രോഡ്സ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഈ ഇക്വിലിബ്രിയത്തിലേക്ക് റാപ്പിഡ്ലി വരും ചെയ്യും. മാത്രമല്ല ഈ ഗ്യാസ് സെർവ്സ് ദ പർപ്പസ് ഓഫ്, സോ ദിസ് ഇറ്റ് മേക്സ് ദ പർപ്പസ് ഓഫ് മേക്കിംഗ് ഇലക്ട്രിക്കൽ കോൺടാക്റ്റ്. ഓക്കെ, സോ ദ പ്ലാറ്റിനം ഓർ എനി അതർ അൺഅറ്റാക്കബിൾ മെറ്റൽ വിച്ച് റാപ്പിഡ്ലി കംസ് ഇൻ ടു ഇക്വിലിബ്രിയം വിത്ത് ദ ഗ്യാസ്. ഈ ഗ്യാസുമായിട്ട് പെട്ടെന്ന് ഇക്വിലിബ്രിയത്തിൽ എത്തുന്ന ഏതെങ്കിലും അൺഅറ്റാക്കബിൾ ആയിട്ടുള്ള മെറ്റൽസ് ലൈക്ക് പ്ലാറ്റിനം ആണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. ഫോർ വാട്ട് പർപ്പസ്, ഫോർ മേക്കിംഗ് യൂസ് ഓഫ് ഇലക്ട്രിക്കൽ കോൺടാക്റ്റ്. ഇലക്ട്രിക്കൽ കോൺടാക്റ്റ് ഉണ്ടാക്കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കാറ്റഗറി, ഏതാണ് ഇലക്ട്രോഡ്സ് റിവേഴ്സിബിൾ വിത്ത് റെസ്പെക്ട് ടു കാറ്റയോൺസ്. അപ്പോൾ ഇവിടെ ഒരു മെറ്റലുണ്ട്, അത് അതിൻ്റെ തന്നെ സൊല്യൂഷനിൽ ഡിപ്പ് ചെയ്തിരിക്കും. അപ്പോൾ ഈ ഇലക്ട്രോഡിനെ നമ്മൾ വേറൊരു പേരും കൂടിയും പറയും, മെറ്റൽ മെറ്റൽ അയോൺ ഇലക്ട്രോഡ് എന്നും കൂടിയും പറയും. എന്താണ്, ഇലക്ട്രോഡ്സ് റിവേഴ്സിബിൾ വിത്ത് റെസ്പെക്ട് ടു കാറ്റയോൺസിനെ തന്നെയാണ് നമ്മൾ മെറ്റൽ മെറ്റൽ അയോൺ ഇലക്ട്രോഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ റെപ്രസെൻറ്റേഷൻ നമ്മളിവിടെ കാണിച്ചു എങ്ങനെയായിരിക്കുന്ന. ഇനി ഇതിൻ്റെ സ്പെസിഫിക് എക്സാമ്പിൾ ആണ് ഹൈഡ്രോജൻ ഇലക്ട്രോഡ്. അവിടെ ഹൈഡ്രോജൻ ഗ്യാസ് നമ്മൾ സൊല്യൂഷൻ ഓഫ് എച്ച് സി എൽ അറ്റ് എ സ്പെസിഫിക് കോൺസെൻട്രേഷനിലേക്ക് ബബിൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ഇതൊരു ഗ്യാസ് ഇലക്ട്രോഡിൻ്റെ എക്സാമ്പിളാണ്, അതിനെ റെപ്രസെൻറ്റ് ചെയ്തു. ഇനി അവിടെ നടക്കുന്ന റിയാക്ഷൻസ് നമ്മൾ പറഞ്ഞു. സോ ഹിയർ ദി ഇലക്ട്രോഡ് ഈസ് റിവേഴ്സിബിൾ വിത്ത് റെസ്പെക്ട് ടു എച്ച് പ്ലസ് അയോൺസ് അല്ലേ. ഇനി ഇവിടെ നമ്മൾ ഇലക്ട്രിക്കൽ കോൺടാക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും അൺഅറ്റാക്കബിൾ ആയിട്ടുള്ള മെറ്റൽസ് ലൈക്ക് പ്ലാറ്റിനം യൂസ് ചെയ്യുന്നു. വൈ? ബിക്കോസ് ഇൻ എനി ഗ്യാസ് ഇലക്ട്രോഡ് ദ ഗ്യാസ് ഇസ് എ നോൺ കണ്ടക്ടർ അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇലക്ട്രിക്കൽ കോൺടാക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്ലാറ്റിനൊക്കെ യൂസ് ചെയ്യുന്നു. അപ്പോൾ ഇത്തരം അൺഅറ്റാക്കബിൾ ആയിട്ടുള്ള മെറ്റൽസ് ലൈക്ക് പ്ലാറ്റിനം ദ റാപ്പിഡ്ലി കംസ് ഇൻ ഇക്വിലിബ്രിയം വിത്ത് ദ ഗ്യാസ് ആൻഡ് ഇറ്റ് ക്യാൻ മേക്ക് ഇലക്ട്രിക്കൽ കോൺടാക്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കാറ്റഗറി, ഇലക്ട്രോഡ്സ് റിവേഴ്സിബിൾ വിത്ത് റെസ്പെക്ട് ടു കാറ്റയോൺസ് ഓർ മെറ്റൽ മെറ്റൽ അയോൺ ഇലക്ട്രോഡ്. ഇനി രണ്ടാമത്തെ കാറ്റഗറിയാണ് ഇത്, ഇലക്ട്രോഡ്സ് റിവേഴ്സിബിൾ വിത്ത് റെസ്പെക്ട് ടു അയോൺസ്. അപ്പോൾ ഇത് ഇവിടെ നമ്മളൊരു ഗ്യാസ് ഇലക്ട്രോഡിനെ തന്നെയാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്, അതായത് ക്ലോറിൻ ഇലക്ട്രോഡ്. അപ്പോൾ ക്ലോറിൻ ഇലക്ട്രോഡ് എന്ന് പറഞ്ഞാൽ ക്ലോറിൻ ഗ്യാസ് ആയിരിക്കും
എന്ത് ചെയ്യുന്നത്? ബബിൾ ചെയ്യുന്നത് അല്ലെ, അതിൻ്റെ തന്നെ ഏതെങ്കിലും ഒരു സൊല്യൂഷൻ എടുത്തിട്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇലക്ട്രിക്കൽ കോൺടാക്ട് കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു? പ്ലാറ്റിൻ ആണ് യൂസ് ചെയ്യുന്നത്. സോ ആ ഇലക്ട്രോഡിനെ ആണ് നമ്മളിവിടെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഫോർ വിച്ച് ദി ഇലക്ട്രോഡ് റിയാക്ഷൻ ഈസ് ഗിവൺ ഹിയർ, ദാറ്റ് ഈസ് ഹാഫ് സി എൽ ടു പ്ലസ് ഇലക്ട്രോൺ ഗിവ്സ് സി എൽ മൈനസ്. ഓക്കെ, അപ്പോൾ ഈ ആനയോൺ, ഇതിനെയാണ് നമ്മൾ ഇലക്ട്രോഡ്സ് റിവേഴ്സിബിൾ വിത്ത് റെസ്പെക്ട് ടു ആനയോൺസ് എന്ന് പറഞ്ഞു എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു അല്ലേ. അപ്പോൾ കൂടുതൽ അഡ്വാൻറ്റേജസ് ആയിട്ടുള്ളത് ആനയോൺ റിവേഴ്സിബിൾ ഇലക്ട്രോഡ്സിനെ യൂസ് ചെയ്യാന്നുള്ളതാണ്. ബൈ മീൻസ് ഓഫ് എ മെറ്റൽ ഇൻ കോൺടാക്ട് വിത്ത് വൺ ഓഫ് ഇറ്റ്സ് ഇൻസോലിബിൾ സോൾട്ട്സ് ഇമേഴ്സ്ഡ് ഇൻ എ സൊല്യൂഷൻ ഓഫ് എ സോലിബിൾ സോൾട്ട് ഓഫ് ദി സെയിം ആനയോൺ. ഓക്കെ, അപ്പോൾ ഇതാണ്, അതായത് ഇലക്ട്രോഡ്സ് റിവേഴ്സിബിൾ വിത്ത് റെസ്പെക്ട് ടു ആനയോൺസ് എന്നുള്ളതാണ് കൂടുതലായിട്ട് അഡ്വാൻറ്റേജസ്. അതുകൊണ്ട് ഇതാണ് കൂടുതലായിട്ട് നമ്മൾ എംപ്ലോയ് ചെയ്യാറുള്ളതും. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ആ കോൺടാക്ട്? എങ്ങനെയാണ് ഇവിടെ ആനയോൺ റിവേഴ്സിബിൾ ഇലക്ട്രോഡാണ് അല്ലേ, അതെങ്ങനെ നമുക്ക് കിട്ടാനായിട്ട് സാധിക്കും? ഒരു മെറ്റൽ എടുക്കാം. ഓക്കെ, അത് ഈ കോൺടാക്റ്റിൽ വരുത്തണം. എന്തുമായിട്ട്? ഇൻ വിത്ത് എനി ഓഫ് ഇറ്റ്സ് ഇൻസോലിബിൾ സോൾട്ട്സ് ആയിട്ട്. ഓക്കെ, ആൻഡ് ഇറ്റ് ഷുഡ് ബി ഇമേഴ്സ്ഡ് ഇൻ എ സൊല്യൂഷൻ ഓഫ് എ സോലിബിൾ സോൾട്ട് ഓഫ് ദ സെയിം ആനയോൺ. അത് ഏതെങ്കിലും ഒരു സോലിബിൾ സോൾട്ട്, സെയിം ആനയോൺസ് ഉള്ള ഏതെങ്കിലും ഒരു സോലിബിൾ സോൾട്ടിലേക്ക് ഇമേഴ്സ് ചെയ്യപ്പെടുകയും വേണം. ഇപ്പോൾ സിൽവർ സിൽവർ ക്ലോറൈഡ് ഇലക്ട്രോഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവാം, ദിസ് ഇസ് ദ മെറ്റൽ അല്ലേ, സിൽവർ ആണ് ഇവിടെ മെറ്റൽ. സോ എ മെറ്റൽ ഈസ് ഇൻ കോൺടാക്ട് വിത്ത് വൺ ഓഫ് ഇറ്റ്സ് ഇൻസോലിബിൾ സോൾട്ട്. ആ ഇൻസോലിബിൾ സോൾട്ട് ആണ് ഇവിടെ സിൽവർ ക്ലോറൈഡ് ഉള്ളത്. ആൻഡ് ഇറ്റ് ഷുഡ് ബി ഇമേഴ്സ്ഡ് ആൻഡ് ഇറ്റ് ഷുഡ് ബി ഇമേഴ്സ്ഡ് ഇൻ എ സൊല്യൂഷൻ ഓഫ് എ സോലിബിൾ സോൾട്ട് ഓഫ് ദി സെയിം ആനയോൺ. നോക്കൂ, സെയിം ക്ലോറൈഡ് അയോൺ ആണ്, സെയിം ആനയോൺ ആണ്, അതിലാണ് അത് ഇമേഴ്സ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടെ ക്രൈറ്റീരിയ. ഇത് മെറ്റൽ ഉണ്ട്, ഇൻസോലിബിൾ സോൾട്ട് ഉണ്ട്, അതുപോലെ സെയിം ആനയോണും ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇലക്ട്രോഡ് റിയാക്ഷൻ നടക്കുന്നു. എന്ത്? സിൽവർ ക്ലോറൈഡ് പ്ലസ് ഇലക്ട്രോൺ ഗിവ്സ് എ ജി പ്ലസ് സി എൽ മൈനസ്. ഓക്കെ, ഇലക്ട്രോഡ് റിയാക്ഷൻ ഇവിടെ നടക്കുന്നുണ്ട്. ദെൻ വേറൊരു എക്സാമ്പിൾ എന്ന് പറയുന്നത് ഏതാണ്? കലോമൽ ഇലക്ട്രോഡ് ആണ്. കലോമൽ ഇലക്ട്രോഡ്, കലോമൽ ഇലക്ട്രോഡിലെ മെർക്കുറി ഉണ്ട്, മെർക്കുറി ക്ലോറൈഡ് ഉണ്ട്, ദെൻ ക്ലോറൈഡ്. അതായത് മെറ്റൽ ഉണ്ട്, ഇൻസോലിബിൾ സോൾട്ട് ഉണ്ട്, ദെൻ അതിൻ്റെ സെയിം ആനയോണും ഇവിടെ കാണിച്ചിട്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവിടുത്തെ, സോറി കണ്ടില്ല എന്ന് തോന്നുന്നു, ഇതാണ് കലോമൽ ഇലക്ട്രോഡ്. അതായത് മെർക്കുറി ഉണ്ട്, ഇതാണ് മെറ്റല്. ദെൻ എച്ച് ജി ടു സി എൽ ടു ഇൻസോലിബിൾ സോൾട്ട് ആയിട്ട് യൂസ് ചെയ്യാം. ദെൻ സി എൽ മൈനസ് ഇസ് ദ സെയിം ആനയോൺ. അപ്പോൾ കലോമൽ ഇലക്ട്രോഡാണ് വേറൊരു എക്സാമ്പിൾ ആയിട്ടുള്ളത്. അവിടെ നടക്കുന്ന റിയാക്ഷനാണ് ഈ കാണിച്ചിരിക്കുന്നത്. എച്ച് ജി ടു സി എൽ ടു പ്ലസ് ടു ഇലക്ട്രോൺ ഗിവ്സ് ടു എച്ച് ജി പ്ലസ് ടു സി എൽ മൈനസ്. അപ്പോൾ ഈ ഇപ്പോൾ സിൽവർ സിൽവർ ക്ലോറൈഡ് ഇലക്ട്രോഡാണെങ്കിലും അല്ലെങ്കിൽ കലോമൽ ഇലക്ട്രോഡാണെങ്കിലും ഇലക്ട്രോഡ് റിവേഴ്സിബിൾ ആണ് വിത്ത് റെസ്പെക്ട് ടു ക്ലോറൈഡ് അയോൺസ് അല്ലേ. രണ്ടെണ്ണത്തിലും ദിസ് ഇലക്ട്രോഡ്സ് ആർ റിവേഴ്സിബിൾ വിത്ത് റെസ്പെക്ട് ടു ദിസ് ക്ലോറൈഡ് അയോൺസ്. അപ്പോൾ സിൽവർ സിൽവർ ക്ലോറൈഡ് ഇലക്ട്രോഡ് ആൻഡ് ദ കലോമൽ ഇലക്ട്രോഡ്, ദി ബോത്ത് ബിലോങ്സ് ടു ദ കാറ്റഗറി ഓഫ് ഇലക്ട്രോഡ്സ് നോൺ ആസ് മെറ്റൽ ഇൻസോലിബിൾ മെറ്റൽ സോൾട്ട് ഇലക്ട്രോഡ്സ്. അപ്പോൾ ഈ ഇലക്ട്രോഡ്സ് റിവേഴ്സിബിൾ വിത്ത് റെസ്പെക്ട് ടു ആനയോൺസിനെ തന്നെ നമ്മൾ വേറൊരു പേരും കൂടി പറയുന്നുണ്ട്, മെറ്റൽ ഇൻസോലിബിൾ മെറ്റൽ സോൾട്ട് ഇലക്ട്രോഡ്സ്. ആ കാറ്റഗറിയിൽ വരുന്ന രണ്ട് എക്സാമ്പിൾസ് ആണ് സിൽവർ സിൽവർ ക്ലോറൈഡ് ഇലക്ട്രോഡും അതുപോലെ തന്നെ കലോമൽ ഇലക്ട്രോഡും. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ സിൽവർ സിൽവർ ക്ലോറൈഡ് ഇലക്ട്രോഡിനെ നമ്മൾ കണ്ടു, ഇതായിരുന്നു മെറ്റൽ ഉണ്ട്, ഇൻസോലിബിൾ സോൾട്ട് ഉണ്ട്, അതുപോലെ സെയിം ആനയോണും ഉണ്ട്. പിന്നെ നമ്മൾ കണ്ടതായിരുന്നു കലോമൽ ഇലക്ട്രോഡ്. ഈ രണ്ടെണ്ണം ഇലക്ട്രോഡ്സ് റിവേഴ്സിബിൾ വിത്ത് റെസ്പെക്ട് ടു ആനയോൺസ് അല്ലെങ്കിൽ മെറ്റൽ ഇൻസോലിബിൾ മെറ്റൽ സോൾട്ട് ഇലക്ട്രോഡിന് എക്സാമ്പിളാണ്. ഇനി ലാസ്റ്റ് കാറ്റഗറിയാണ് ഓക്സിഡേഷൻ റിഡക്ഷൻ ഇലക്ട്രോഡ്സ് അല്ലെങ്കിൽ റിഡോക്സ് ഇലക്ട്രോഡ്സ്. അപ്പോൾ എന്താണ് ഓക്സിഡേഷൻ റിഡക്ഷൻ ഇലക്ട്രോഡ് ഓർ റിഡോക്സ് ഇലക്ട്രോഡ് എന്ന് പറയുന്നത്? അപ്പോൾ ഇത്തരത്തിലുള്ള ഇലക്ട്രോഡിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഒരു അൺഅറ്റാക്കബിൾ ആയിട്ടുള്ള ഒരു മെറ്റൽ ഉണ്ടായിരിക്കും, ലൈക്ക് പ്ലാറ്റിനം, ആൻഡ് ഇറ്റ് വിൽ ബി ഇമേഴ്സ്ഡ് ഇൻ എ സൊല്യൂഷൻ കണ്ടെയ്നിങ് അയോൺസ്. അപ്പോൾ അൺഅറ്റാക്കബിൾ ആയിട്ടുള്ള മെറ്റൽ ഉണ്ട് പ്ലാറ്റിനം, അത് ഇമേഴ്സ് ചെയ്ത സൊല്യൂഷൻസിൽ എന്തൊക്കെ ഉണ്ടായിരിക്കും? ഓക്സിഡൈസ്ഡ് ആൻഡ് റിഡ്യൂസ്ഡ് ഫോംസ് ഓഫ് എ റിഡോക്സ് സിസ്റ്റം. ഒരു റിഡോക്സ് സിസ്റ്റത്തിലെ സിസ്റ്റത്തിൻ്റെ ഓക്സിഡൈസ്ഡ് ഫോമും ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ റിഡ്യൂസ്ഡ് ഫോമും ഉണ്ടായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഇലക്ട്രോഡ്സിനെയാണ് നമ്മൾ ഓക്സിഡേഷൻ റിഡക്ഷൻ ഇലക്ട്രോഡ്സ് ഓർ റിഡോക്സ് ഇലക്ട്രോഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായിരിക്കും? ഒരു അൺഅറ്റാക്കബിൾ ആയിട്ടുള്ള പ്ലാറ്റ് മെറ്റൽ ഉണ്ടായിരിക്കും, ലൈക്ക് പ്ലാറ്റിനം, ആൻഡ് ഷുഡ് ബി ഇമേഴ്സ്ഡ് ഇൻ എ സൊല്യൂഷൻ കണ്ടെയ്നിങ് അയോൺസ് ഹാവിംഗ് ബോത്ത് ദ ഓക്സിഡൈസ്ഡ് ആൻഡ് റിഡ്യൂസ്ഡ് ഫോംസ് ഓഫ് എ റിഡോക്സ് സിസ്റ്റം. ഇപ്പോൾ ഒരു ടിപ്പിക്കൽ എക്സാമ്പിൾ ആണ് ഫെറസ് ഫെറിക് ക്ലോറൈഡ് ഇലക്ട്രോഡ്. നോക്കൂ, പ്ലാറ്റിനം ഇലക്ട്രോഡ് ഉണ്ട്,
അതുപോലെ തന്നെ എഫ് ഇ ടു പ്ലസ് ഉണ്ട്, എഫ് ഇ ത്രീ പ്ലസ് ഉണ്ട് അല്ലെ, ഓക്സിഡൈസ്ഡ് ഫോമും ഉണ്ട്, റെഡ്യൂസ്ഡ് ഫോമും ഉണ്ട്. അപ്പൊ പ്ലാറ്റിനം റോഡ് ഡിപ്പ് ചെയ്തിരിക്കും ഇനി സൊല്യൂഷൻ കണ്ടെയ്നിങ് എഫ് ഇ ടു പ്ലസ് ആൻഡ് എഫ് ഇ ത്രീ പ്ലസ്. അപ്പൊ അവിടെ എന്ത് റിയാക്ഷൻ നടക്കും? എഫ് ഇ ത്രീ പ്ലസ് ഇലക്ട്രോഡ് റിയാക്ഷൻ ആണ്. എഫ് ഇ ത്രീ പ്ലസ് പ്ലസ് ഇലക്ട്രോൺ ഗിവ്സ് എഫ് ഇ ടു പ്ലസ്. ഓക്കെ, ഇനി വേറൊരു എക്സാമ്പിൾ ആണ് സ്റ്റാനസ് സ്റ്റാനിക് ഇലക്ട്രോഡ്. സ്റ്റാനസ് സ്റ്റാനിക് ഇലക്ട്രോഡിൽ എന്താണ്? പ്ലാറ്റിൻ ആണ് അവിടെ ഇലക്ട്രോഡ്. ദെൻ എസ് എൻ ടു പ്ലസ് ഉണ്ട്, എസ് എൻ ഫോർ പ്ലസ് ഉണ്ട്. അപ്പോൾ അവിടെ ഇലക്ട്രോഡ് റിയാക്ഷൻ എന്ത് നടക്കുന്നു? എസ് എൻ ഫോർ പ്ലസ് പ്ലസ് ടു ഇലക്ട്രോൺ ഗിവ്സ് എസ് എൻ ടു പ്ലസ്. ഓക്കെ, അപ്പൊ ഇത്തരത്തിലുള്ള ഇലക്ട്രോഡ്സ് വെയർ ഇറ്റ് കണ്ടെയ്ൻസ് വെയർ ദ മെറ്റൽ ഈസ് ഇമേഴ്സ്ഡ് ഇൻ എ സൊല്യൂഷൻ കണ്ടെയ്നിങ് അയോൺസ് ഹാവിംഗ് ബോത്ത് ദ ഓക്സിഡൈസ്ഡ് ആൻഡ് ദ റെഡ്യൂസ്ഡ് ഫോംസ്. രണ്ട് ഫോംസ് ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ട് ഈ എക്സാമ്പിളിലും, അതെ രണ്ട് ഫോംസും കൊടുത്തിരിക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഇലക്ട്രോഡ്സിനെയാണ് റിഡോക്സ് ഇലക്ട്രോഡ്സ് അല്ലെങ്കിൽ ഓക്സിഡേഷൻ റിഡക്ഷൻ ഇലക്ട്രോഡ്സ് എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ഒരു അൺഅറ്റാക്കബിൾ ആയിട്ടുള്ള മെറ്റൽ ഉണ്ടായിരിക്കും ലൈക്ക് പ്ലാറ്റിനം, ആൻഡ് ഇറ്റ് ഷുഡ് ബി ഇമേഴ്സ്ഡ് ഇൻ എ സൊല്യൂഷൻ കണ്ടെയ്നിങ് അയോൺസ് ഹാവിംഗ് ബോത്ത് ഓക്സിഡൈസ് ആൻഡ് റിഡോക്സ്ഡ് ഫോംസ് റിഡ്യൂസ്ഡ് ഫോംസ് ഓഫ് ദി റിഡോക്സ് സിസ്റ്റം. എക്സാമ്പിൾ ആണ് ഫെറസ് ഫെറി ക്ലോറൈഡ് ഇലക്ട്രോഡ്, ഇവിടെ കാണിച്ചിരിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ അപ്പോൾ പ്ലാറ്റിനം ഇലക്ട്രോഡ് ഡിപ്പ് ചെയ്യാണ് സൊല്യൂഷനിൽ കണ്ടെയ്നിങ് എഫ് ഇ ടു പ്ലസ് ആൻഡ് എഫ് ഇ ത്രീ പ്ലസ് അയോൺസ്. അപ്പോൾ ഇലക്ട്രോഡ് റിയാക്ഷൻ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ അടുത്ത എക്സാമ്പിൾ ആണ് സ്റ്റാനസ് സ്റ്റാനിക് ഇലക്ട്രോഡ്. ഓക്കെ, അപ്പോൾ അവിടുത്തെ ഇലക്ട്രോഡ് റിയാക്ഷൻ ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അൺഅറ്റാക്കബിൾ ആയിട്ടുള്ള മെറ്റൽസ് ലൈക്ക് പ്ലാറ്റിൻ ആണ് ഇമേഴ്സ് ചെയ്തിരിക്കാം ഇൻ ടു ദ സൊല്യൂഷൻ കണ്ടെയ്നിങ് ദ ഓക്സിഡൈസ്ഡ് കണ്ടെയ്നിങ് അയോൺസ്. സോ അൺഅറ്റാക്കബിൾ മെറ്റൽ ലൈക്ക് പ്ലാറ്റിനം ഷുഡ് ബി ഇമേഴ്സ്ഡ് ഇൻ എ സൊല്യൂഷൻ കണ്ടെയ്നിങ് അയോൺസ് വിച്ച് ആർ ദ ഓക്സിഡൈസ്ഡ് ആൻഡ് റിഡോക്സ് ഫോംസ് ഓഫ് ദി റിഡോക്സ് സിസ്റ്റം. അതിന് എക്സാമ്പിൾസും നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ത്രീ ടൈപ്സ് ഓഫ് റിവേഴ്സിബിൾ ഇലക്ട്രോഡ്സ്. ഫസ്റ്റ് ടൈപ്പ് ഇലക്ട്രോഡ്സ് റിവേഴ്സിബിൾ വിത്ത് റെസ്പെക്ട് ടു കാറ്റയോൺസ് അല്ലെങ്കിൽ മെറ്റൽ മെറ്റൽ അയോൺ ഇലക്ട്രോഡ്. ദെൻ സെക്കൻഡ് ടൈപ്പ് ഇലക്ട്രോഡ്സ് റിവേഴ്സിബിൾ വിത്ത് റെസ്പെക്ട് ടു ആനയോൺസ് ഓർ മെറ്റൽ ഇൻസോലിബിൾ മെറ്റൽ സോൾട്ട് ഇലക്ട്രോഡ്. ദെൻ തേർഡ് ടൈപ്പ് ഓക്സിഡേഷൻ റിഡക്ഷൻ ഇലക്ട്രോഡ് ഓർ റിഡോക്സ് ഇലക്ട്രോഡ്. ഓക്കെ.